ഈ ഭാഗം അങ്ങനെ നമ്മൾ പൊന്തുക എന്ന് പറഞ്ഞാൽ എത്ര സ്വിച്ചിലൊക്കെ കഴിച്ചിട്ടും കൈയും ക്ലിയറായി വന്നില്ലേ. ഇതിൽ കുറച്ചൊരു ഒരു മാറ്റം, ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്. നല്ല ഒന്ന് കുനിഞ്ഞേ. ഓക്കെ. എനിക്ക് ഊരവേദന. ഈ കൈ ഇങ്ങനെ ശരിക്കും പൊന്തൂല, വലത്തെ കൈ ശരിക്കും പൊന്തൂല. പിന്നെ കടച്ചിൽ, പിന്നെ കാലിൻ്റെ മുട്ടിന് കുറച്ച് വേദന ഉണ്ട്. ഊരവേദനയാണ് കാര്യമായിട്ട് ഉള്ളത്. കാര്യമായിട്ടും ഈ കൈ പൊന്തിക്കാൻ, വലത്തെ കൈ പൊന്തിക്കാൻ കഴിയാത്തതാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. ചെയ്ത് നോക്കിയാൽ എന്താണ് അതിൻ്റെ സ്ഥിതി എന്നറിയാലോ. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, പ്രായമുള്ള ആൾക്കാർക്ക് ഇതേപോലെ കൈറോപ്രാക്ടിക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് കേട്ടോ. ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ അവസ്ഥ നോക്കിയതിനനുസരിച്ചിട്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റില്ല. അതായത് വെല്ലിന് തേയ്മാനം വന്നിട്ട് പൊടിഞ്ഞു പോവുക, ഓസ്റ്റിയോപോറോസിസ് ഒക്കെ പോലുള്ള വലിയ വലിയ കണ്ടീഷനാണെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എക്സ്റേ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൈറോപ്രാക്ടിക് ചെയ്തിട്ട് നമുക്ക് നോക്കാം, താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം നിങ്ങൾക്ക് കിട്ടാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ മലർന്ന് കിടന്നോളാം ആദ്യം. ഇതാണോ വേദന ഉള്ള, ഇവിടെയുള്ള വേദന കൂടുതലായിട്ടുള്ളതല്ലേ? ഓക്കെ. ഇവിടെ വേദന ഉണ്ടോ? ഈ സൈഡിലാണോ? ഇതിൽ പെയിൻ ഉണ്ടല്ലേ? നേരെ റിലാക്സ് ആയി എടുക്കാം കേട്ടോ. ശ്വാസം നീട്ടി വലിക്കുക, എന്നിട്ട് മെല്ലെ പുറത്തോട്ട് വിടാം കേട്ടോ. ഫ്രീ ആക്കിയിട്ട് കേട്ടോ. ശ്വാസം നീട്ടി വലിച്ചേ. വിട്ടേ. ഇങ്ങനെ വെച്ചു. ലൂസാക്കി കേട്ടോ, ബോഡി ലൂസാക്കണേ. ബോഡി ലൂസാക്കി കേട്ടോ. മലർന്നു കിടന്നു. ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ട് കാലിന് കേട്ടോ. വിരലുകൾ തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. നമ്മളത് ചെയ്യുമ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ലൂസാക്കണം കേട്ടോ.
ശ്വാസം നീട്ടി വലിച്ചു വിട്ട് 2 തവണ. എണീറ്റോളൂ. ഇനി ഒന്ന് നടന്നു നോക്കിയേ, ഇനി ഒന്ന് കുനിഞ്ഞു നോക്കിയേ, ചെറിയ വേദനയ്ക്ക് എന്തെങ്കിലും ആശ്വാസം ഉണ്ടോ എന്ന് നോക്കിയേ കേട്ടോ. കൈ കുഴപ്പമില്ലാതെ പോക്കാൻ പറ്റുന്നില്ലേ? അൽഹംദുലില്ലാ നല്ലൊരു ഇതിലാണുള്ളത്. കൈ ഇങ്ങനെ തീരെ പൊന്തില്ലായിരുന്നു, അപ്പോൾ നല്ല പൊന്നുണ്ട് കൈ. ഈ ഭാഗം ഇങ്ങനെ അവിടെ പൊന്തുക എന്ന് പറഞ്ഞാൽ എത്ര സ്വിച്ചിലൊക്കെ കഴിച്ചിട്ടും കൈ ക്ലിയറായി വന്നില്ലേ. ഇതിൽ കുറച്ചൊരു ഒരു മാറ്റം, ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്. നല്ല ഒരു മാറ്റം തന്നെയാണ് അൽഹംദുലില്ലാ. ഇതെല്ലാം ഉള്ളത്. ഇനി 1-2 പ്രാവശ്യം കൊണ്ട് ചെയ്താൽ ക്ലിയറായി കിട്ടും. ഇപ്പോൾ ഒരു 40% ആയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ മരുന്നുകൾ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാം. അടുത്ത വിസിറ്റിനുള്ള ഡേറ്റ് ഞാൻ തരാം. ആ സമയത്ത് വന്നിട്ട് ലൈറ്റായിട്ട് ചെയ്തു പോകും. കാരണം നമുക്കിത് ഹെവി ആയിട്ട് ചെയ്യാൻ പറ്റില്ല, ലൈറ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പ്രായമുള്ളതുകൊണ്ട് എല്ലിനൊക്കെ കുറച്ച് ബലക്ഷണം കാരണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെറുതായി ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ മെഡിസിൻ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, ശരി.